നമസ്കാരം. ഗാനസദനം സ്കൂൾ ഓഫ് മ്യൂസിക് എന്ന ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിന്ന് ഒരു കണ്ഠസാധകത്തിനുള്ള ഒരു സംഗതി പഠിക്കാം. കണ്ഠസാധകം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ള ഒരു സംഗതിയാണ്. കാരണം പാട്ടിൻ്റെ മുഴുനീള സഞ്ചാരത്തിൽ നമുക്ക് വേണ്ട എല്ലാ സഹായങ്ങളും അല്ലെങ്കിൽ ആ പാട്ടിൻ്റെ മനോഹാരിത ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ തൊണ്ടയിൽ നിന്ന് വരുന്ന പല പല സംഗതികളും. അപ്പം എല്ലാവർക്കും എല്ലാ സംഗതികളും തൊണ്ടയിൽ വരണം എന്നില്ല. ജന്മസിദ്ധമായിട്ട് കിട്ടുന്നവർക്ക് ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ കഴിവുകൊണ്ട് നമ്മൾ ആ ഒരു ഭാഗത്തെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നവരും ഉണ്ട്. എന്താണേലും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ തൊണ്ട കണ്ടത്തെ കൊണ്ടിരുന്നതിന് ചില ചില പാഠഭാഗങ്ങൾ ഉണ്ട്. അതിൽ കണ്ഠസാധകത്തിനുള്ള ഒരു മെയിൻ ഒരു സംഗതിയാണ് ആ ഗ്രന്ഥത്തിലുള്ളതാണ് ഈ ഒരു പാഠഭാഗം. അപ്പം അത് നിങ്ങൾ വളരെ സാവകാശം അത്ര സ്പീഡിലൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ചെയ്യാൻ പറ്റുന്നുണ്ട് ഇല്ല എന്നല്ല പറയുന്നത്, തൊണ്ട നന്നര സ്മൂത്തായിട്ട് വരുന്നവർക്ക് ഒരു പെട്ടെന്ന് തന്നെ ചെയ്തിരുക. എങ്കിലും അല്ലാത്തവർക്ക് ഇനി അങ്ങനെ ഉള്ളവർക്ക് പോലും വളരെ ഈസിയായിട്ട് നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഭാഗമാണ് ഇപ്പം ഞാൻ എടുക്കാൻ പോണത്. അത് നിങ്ങളെല്ലാവരും നന്നായിട്ട് അതിനെ പഠിക്കുക. സ്കെയില് 1 അല്ലെങ്കിൽ സിക്കാണ് ഇടുന്നത്. ഇത് മായാമളകളിലൊക്കെ തന്നെയാണ് ഇതും ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. താളമില്ല, താളത്താൽ ബന്ധിതമല്ല ഇത്. കാരണം ഇങ്ങനെയുള്ള നമ്മുടെ കണ്ഠസാധകത്തിനുള്ള അല്ലെങ്കിൽ തൊണ്ടസാധകത്തിനുള്ള പല പല ടിപ്പുകൾ പലതുണ്ട്. അതൊന്നും നമുക്ക് താളത്താൽ ബന്ധിക്കപ്പെട്ടുള്ളതല്ല. അതുകൊണ്ട് നിങ്ങൾ അതിൻ്റെ ടൈമിംഗ് നോക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ ആ ഒരു ഭാഗങ്ങൾ കുറച്ച് പീസായിട്ട് ഓരോ പീസായിട്ട് എടുത്താൽ മതി. കാരണം ഒറ്റയടിക്ക് നമുക്ക് ചെയ്യേണ്ട പല പല പീസുകൾ എടുക്കുക. ഇപ്പം ഇങ്ങനെയുള്ള ഒരു സംഗതി എടുക്കണമെങ്കിൽ അത് കുറച്ച് നേരം നിങ്ങൾ എടുക്കണം. അല്ലാണ്ട് നമുക്ക് പെട്ടെന്ന് എടുക്കും, ഇങ്ങനെ തൊണ്ട വരുള്ളായിരിക്കും. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് അത് ഒന്നോ രണ്ടോ പ്രാവശ്യം എടുത്ത് നമ്മൾ അങ്ങനെ പാടിയെന്നിടത്തോണ്ട് നമുക്ക് അങ്ങനെ നമ്മുടെ കണ്ഠമാതുപോലെ പറയണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ പറയുന്നത്, നിങ്ങളത് പ്രാക്ടീസ് ചെയ്ത് എടുക്കണം. നമ്മുടെ നാവ് കൊണ്ട് എങ്ങനെ ഉച്ചരിക്കുന്നു അതുപോലെ നമ്മുടെ തൊണ്ടയിൽ ഉച്ചാരണം വരുത്തുക എന്നുള്ളതാണ് നമുക്ക് ശ്രമിക്കേണ്ടത്. ഈ പറയുന്ന ഞാനും നിങ്ങളും എല്ലാവരും നമ്മൾ ശ്രമിക്കുന്ന കൂട്ടായ ഒരു ശ്രമമാണ് സംഗീത പഠനം. ഇനി നമുക്ക് അതിൻ്റെ ഒരു ഭാഗം നോക്കാം. അടുത്ത് പാദ പ ഓക്കെ. അപ്പൊ നമുക്ക് ഒന്ന് പണി നോക്കി. അത് ആദ്യം സായിക്കവ തീർക്കം. അടുത്ത് രീ രീ ഗരേ ഓരോ സ്വരങ്ങളും കയറ്റി കയറ്റി വിടുക. ഗ മ ഗ മ പ മ
pa da ba ardu da ni da ni sa ni sa ri sa avu idu pole namaku tirichu varu avaranam varu sa ri sa ni sa ni da ni da pa da ba ma pa ma ga ma ga re ga re sa re sa appo ee sanathe namukku idu kooti paadiyalo sa re sa re ga re ga ma ga ma pa ma pa da ba da ni da ni sa ni sa re sa sa re sa ni sa ni da ni da pa da ba ma pa ma ga ma ga re sa re sa appo namukku sa re sa re ga re ga ma ga ma pa ma nagappo prayasam varunnundo uchcharanathinu paadunnathinu buddhimuttu varunnundengil ningal njan paadhyam paadiya pole thanne padakka padakka paadi edukkanam kado appo njan adonnu ingane ingane cheythu nokka ningal sa re sa re ga re ga ma ga ma pa da ba da ni da ni sa ni sa re sa sa re sa ni da pa da pa ma pa ma ga ma ga re ga re sa re sa okay sa re sa re ga re ga ma ga ma pa ma pa da ba da ni da നമുക്ക് അവരോടും പഠിക്ക് ആയോ കൊന്നോക്കി പാടാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ രീതിയിൽ തന്നെ പതുക്കെ പാടി നോക്കുക സാ രേ സാ ആ രേ ഗ രേ ആ ആ ഒരു കാരണം വെച്ചാൽ താടിക്ക് വൈബ്രേഷൻ കൊടുക്കരുത് മാക്സിമം നമ്മുടെ തൊണ്ട ഈ ഭാഗം നമുക്ക് വൈബ്രേറ്റ് ഇളക്കാൻ നോക്കുക ചിലർ ഇങ്ങനെ ഇങ്ങനെ താടി താടിക്ക് ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ ചലിപ്പിക്കണം അങ്ങനെ ചലിപ്പിക്കരുത് കേട്ടോ ഇപ്പം നിങ്ങൾക്ക് ഈ രീതിയിൽ നിങ്ങൾക്ക് പാടാൻ ശരിയായിട്ടുണ്ടാവും
Sari sari gari ga ma ga ma pa ma pa da ba da ni da ni sa ni sari sa ni sa ni da ni da pa da ba ma pa ma ga ma gari gari sari sa. ഈ ഭാഗത്തിൻ്റെ അടുത്ത ക്ലാസ് നമുക്ക് വീണ്ടും അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അടുത്ത ഭാഗം ഇതിനെ ഇതിൻ്റെ സ്പീഡ് കൂട്ടുന്ന വിധം അടുത്ത ക്ലാസ്സിൽ നമുക്ക് എടുക്കാം. ഇത് നിങ്ങളിങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക, ട്രൈ ഒരു നന്നായി പ്രാക്ടീസ് ചെയ്യുക. വീണ്ടും ഇതിൻ്റെ ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ എടുക്കാം. നന്ദി, നമസ്കാരം.